നിങ്ങൾക്ക് ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മളിന്ന് കാണുന്നത് സ്വന്തമായി തന്നെ നമ്മുടെ വീടുകളിൽ ഒരു ഫ്രിഡ്ജ് ഇൻക്യുബേറ്റർ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. ഈ ഇൻക്യുബേറ്റർ രണ്ട് സെറ്റായിട്ടാണ് വരുന്നത്. ഒരു സെറ്ററും ഹാച്ചറും നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. അതും രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. മുകളിൽ ഹാച്ചറും താഴെ സെറ്ററും വരുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഇൻക്യുബേറ്ററിൽ ചെയ്യുന്നത് പോലെ ബൾബല്ല ഇതിന് ചൂടിനായി ഉപയോഗിക്കുന്നത്, ഹീറ്റിംഗ് കോയിലാണ്. സാധാരണയായി നമ്മൾ 40 വാട്ടിൻ്റെ ബൾബാണ് ഇൻക്യുബേറ്ററിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിൽ വെറും 10 വാട്ടിൻ്റെ ഹീറ്റിംഗ് കോയിലാണ് ഉപയോഗിക്കുന്നത്. ആയതിനാൽ നമുക്ക് നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്നതിനേക്കാൾ 1/4 ഭാഗം മാത്രമേ വൈദ്യുതി ചെലവ് ഇതിന് ആകുന്നുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെ ഫ്രിഡ്ജ് ഇൻക്യുബേറ്റർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ആവശ്യമില്ലാത്ത എല്ലാ പാർട്ടുകളും നമുക്ക് റിമൂവ് ചെയ്യാം. ഇതിൻ്റെ കംപ്രസർ, ഇതിനകത്തുള്ള ട്രേ എല്ലാം നമുക്കിതിനെ റിമൂവ് ചെയ്ത് നമുക്കിതിൻ്റെ ബോഡി മാത്രമാക്കി മാറ്റാം. അടുത്തതായി നമ്മൾ ചെയ്യുന്നത്, നമുക്ക് പുറത്തു നിന്ന് തന്നെ ഇതിന് ഇൻക്യുബേറ്ററിൻ്റെ ഉൾവശം കാണുന്നതിന് വേണ്ടി നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലൊരു ഗ്ലാസ് വയ്ക്കണം. അപ്പോൾ അതിനെ നമ്മൾ ഒന്ന് അളവെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിനെ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ മേടിക്കുന്ന ഗ്ലാസിനേക്കാളും കുറച്ച് ചെറുതായിട്ട് വേണം നമ്മൾ ഈ ഡോറ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. മുകളിലുള്ള ഷീൽഡ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ഇതിനകത്ത് നമ്മൾ എത്ര സൈസിലാണോ നമുക്ക് ഗ്ലാസ് ആവശ്യമുള്ളത് ആ ഗ്ലാസിൻ്റെ അളവിൽ നമ്മൾ ഇതിൻ്റെ ഉൾവശം കട്ട് ചെയ്ത് വലുതാക്കേണ്ടതാണ്. ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ട്രേ അത് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ആദ്യം നമ്മൾ 2 പട്ടകളിൽ ഇതിൻ്റെ ബെയറിംഗ് സെറ്റ് ചെയ്യുകയാണ്. ഈ ഇൻക്യുബേറ്ററിൽ 3 തട്ട് വരത്തക്ക രീതിയിൽ 3 ട്രേ വരുന്ന രീതിയിലാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആയതിനാൽ 3 ബെയറിംഗ്, ഓരോ ഇരുമ്പിൻ്റെ പട്ടയിലും 3 ബെയറിംഗ് ഒരേ അളവിൽ വരത്തക്ക രീതിയിൽ ചെയ്യുകയാണ്. അതുപോലെ 2 പട്ടകളിലായിട്ട് 6 ബെയറിംഗ്, ഇതുപോലെ 2 പട്ടകളിലായിട്ട് ബെയറിംഗ് സെറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്കിപ്പം 4 or 5 ട്രേ വയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ട് ബെയറിംഗ് അറേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇത് ചെറിയൊരു പട്ടയുമായിട്ട് ബെയറിങ്ങിൻ്റെ ഇന്നർ ഒരു റോഡ് കൊടുത്തിട്ട് അതിൽ നിന്ന് ചെറിയൊരു പട്ട വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. കൂടാതെ നമ്മൾ അലൂമിനിയത്തിൻ്റെ ആംഗ്ലെയർ മേടിച്ച് അതിൽ ഒരു ട്രേ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചെറിയ രീതിയിൽ നമ്മൾ സാധാ കട്ട് ചെയ്തിട്ട് അതിനെ വളച്ച് ബെൻഡ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ ഓരോ ഹോള് തുല്യ അകലത്തിൽ സെൻട്രലായിട്ട് ഹോള് കൊടുത്തിട്ടുണ്ട്. അത് നട്ട് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ രീതിക്ക് നമ്മളതിനെ അസംബിൾ ചെയ്ത് വരുമ്പോൾ ഈ രീതിക്ക് വരുന്നതിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് എല്ലാം ഒരേപോലെ ഒരേ സമയത്ത് ചരിയുന്നതിന് വേണ്ടി ഇതിൽ 3 ട്രേകളെയും കണക്ട് ചെയ്തുകൊണ്ട് ഒരു റോഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫൈനലായിട്ട് ചെയ്ത് വരുമ്പോൾ ഈ രീതിക്ക് വേണം അതിൻ്റെ ട്രേയുടെ കണക്ഷൻസ് വരേണ്ടത്. നമ്മളിപ്പോൾ ഒരു ട്രേ ആണെങ്കിൽത്തോളം എല്ലാ ട്രേയും ഒരുപോലെ കറങ്ങുന്നതിന് വേണ്ടിയാണ്. ഇതിൽ ബെയറിങ് ഉപയോഗിച്ചിരിക്കുന്നതിലൂടെ കുറച്ചുകൂടി ഫ്രീ ആയിട്ട് ഇത് തിരിയാൻ സഹായിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ ചെയ്യുന്നത്, ഈ നമ്മൾ അറേഞ്ച് ചെയ്ത ട്രേ, ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേയെ ഈ ഫ്രിഡ്ജിനകത്തേക്ക് ഇൻക്യുബേറ്ററിൻ്റെ ഇതിലേക്ക് നമ്മൾ വയ്ക്കുകയാണ്. അതിനുശേഷം ഇത് നമ്മൾ ഇതിൻ്റെ ബോഡിയുമായിട്ട്, ഫ്രിഡ്ജിൻ്റെ ബോഡിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ ഈ 2 സൈഡിൽ വച്ചിരിക്കുന്ന ഈ വലിയ പട്ടയിൽ നമ്മൾ ഹോള് മുന്നേ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഹോള് മാർക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ എവിടെയാണോ നമ്മൾ ഇതിനെ കണക്ട് ചെയ്യേണ്ടത്, എവിടെയാണോ നമുക്കിതിനെ ഹോളിട്ട് ഇതിൻ്റെ ബോഡിയുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്, അവിടെ ഇത് അറിയുന്നതിന് വേണ്ടി അവിടെ നമ്മൾ മാർക്ക് ചെയ്യുകയും അതിനുശേഷം ഇവിടെ ഹോളിടുകയും ചെയ്യുകയാണ്. അടുത്തതായി നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ഈ ഇൻക്യുബേറ്ററിൻ്റെ മുൻവശത്ത് നമുക്ക് ഇതിൻ്റെ ഓണാക്കാനും ഓഫ് ചെയ്യാനും ഇതിൻ്റെ ലൈറ്റുകൾക്കും വേണ്ടിയിട്ട് നമുക്ക് സ്വിച്ച് വെക്കണം. അതിന് വേണ്ടി നമ്മൾ ഹോളിടുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഹോളിടുകയാണ്. അപ്പോൾ ഇതാണി കൊണ്ട് ഒന്ന് അടിച്ച് എന്ന് വെച്ചാൽ ഡ്രില്ലർ അതിൽ നിന്ന് തെന്നിപ്പോതിരിക്കുന്നതിന് വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് ഇത് ഹോള്
ഇടുകയും അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് സ്വിച്ചിന് വേണ്ടി ഹോൾഡിങ്ങും ചെയ്യുകയാണ്. കൂടാതെ തന്നെ നമ്മൾ നേരത്തെ ഇതിൻ്റെ ട്രേ വരുന്നതിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്തെടുത്ത് മറ്റ് ഹോൾ ഇടുകയാണ്. കൂടാതെ തന്നെ ഇതിന് വേണ്ടി എയർ ഹോളും നമ്മൾ ഇടുകയാണ്, ഇതിൻ്റെ വായു സഞ്ചാരത്തിന് വേണ്ടി. ട്രേ ബോഡിയുമായിട്ട് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഫുൾ ത്രെഡഡ് റോഡാണ്. എന്ന് വെച്ചാൽ ഒരു ഫുൾ റോഡിൽ തന്നെ ത്രെഡായിട്ട് കിട്ടുന്നുണ്ട്. നമുക്കതിലപ്പോൾ ഏത് സൈസിലാണോ നമുക്ക് ആവശ്യം ആ ഒരു റോഡ് നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ. മെറ്റൽ ഷോപ്പുകളിൽ പോയാൽ നമുക്കത് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യമനുസരിച്ച് നമുക്ക് ഈ റോഡ് കട്ട് ചെയ്യുകയും നട്ടും ബോൾട്ടും ഇട്ട് പിന്നെ നമുക്ക് അതിനെ ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ഈ ഫ്രിഡ്ജിൻ്റെ ബോഡിയിൽ തന്നെ ചില തുരുമ്പും ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഡ്രില്ലിങ്ങും കട്ടിങ്ങും ചെയ്തപ്പോൾ ചിലയിടത്തുള്ള പെയിൻറ്റ് പോയി. അപ്പോൾ തുടർന്നുള്ള ഇതിൻ്റെ പ്രവർത്തനിക്കുമ്പോൾ ഇനിയും നമ്മളിത് ഉപയോഗിക്കുമ്പോൾ ഇതിൽ തുരുമ്പ് കയറുകയും കൂടുതലായുള്ള കേടുപാടുകൾ സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി ഇതിൽ പെയിൻറ്റ് പോയിടത്തെല്ലാം നമ്മൾ പ്രൈമർ അടിക്കുകയാണ്. അതിനുശേഷം ഇതിനെ പൂർണ്ണമായിട്ടും ഒന്ന് പെയിൻ്റ് അടിച്ച് ആക്കുകയാണ്. എന്തായാലും കഴിവതും പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ തന്നെ ഇതിലുള്ള കട്ടിങ്ങും ഗ്രൈൻഡിങ്ങും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ചെയ്യുന്നത് നമ്മൾ സെറ്റ് ചെയ്ത ട്രേ ഇതിലേക്ക് ഫിക്സ് ചെയ്യുകയാണ്. നമ്മൾ നേരത്തെ ഇതിന് വേണ്ടിയുള്ള ഹോളും ഇത് ഏത് പൊസിഷനിൽ എത്ര വരെ കറങ്ങണമെന്ന രീതിയിൽ നമ്മൾ അളവെടുത്ത് അതിന് ഈ ട്രേക്ക് വേണ്ടിയുള്ള ട്രേ ബോഡിയുമായിട്ട് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ നേരത്തെ തന്നെ ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഹോളിൽ നമ്മൾ ഫുൾ ത്രെഡഡ് റോഡ് നട്ട് നമ്മളിതിലേക്ക് കണക്ട് ചെയ്യുകയാണ്. നമ്മൾ ഈ ട്രേ ചെയ്തപ്പോൾ ഇതിൽ എക്സ്ട്രാ ബെയറിങ് വെച്ചിട്ടുണ്ട്. സാധാരണ നമുക്ക് ബെയറിങ് ഇല്ലാതെ നമുക്ക് ചെയ്യാം. ബെയറിങ് വച്ചത് എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതിൽ കുറച്ചുകൂടി നല്ല ഒരു ഗിയർ മോട്ടോറോ അങ്ങനെ എന്തെങ്കിലും ഇതിൽ സെറ്റ് ചെയ്യണമെന്ന് തോന്നിയാൽ ഇതിൻ്റെ ലോഡ് എടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നാതിരിക്കാനും ഫ്രീ ആയിട്ട് ഇതൊന്ന് കറങ്ങുന്നതിനും വേണ്ടിയാണ് ഇതിൽ ബെയറിങ് വച്ചത്. ഇപ്പോൾ ബെയറിങ് ഇല്ലാതെയും നിങ്ങൾക്ക് ചെയ്യാം. ഡയറക്റ്റ് ഒരു റോഡിൽ ഒരു പട്ട ക്രോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയുടെ ട്രേ കറങ്ങുന്നതാണ്. കൂടാതെ നമ്മൾ ഇതിൻ്റെ മുകൾ വശത്ത് ഒരു പട്ട വച്ചിട്ടുണ്ട്. പട്ടയല്ല, ഒരു മെറ്റലിൻ്റെ പ്ലേറ്റ്. ഇതിലാണ് നമ്മൾ ഹീറ്റിംഗ് കോയിൽ വയ്ക്കുന്നത്. പിന്നെ 4 ആംഗ്ലെയർ നമ്മൾ സൈഡിൽ വച്ചിട്ടുണ്ട്. ഈ ആംഗ്ലെയറിൽ നമ്മൾ ട്രേ വയ്ക്കുന്നതാണ് നോക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മുട്ട വിരിഞ്ഞ് ഹാച്ചറിൽ ട്രേ വയ്ക്കാനാണ് നമ്മൾ മുകളിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തുള്ള അറയിൽ താഴെയായിട്ട് മറ്റൊരു പട്ട വച്ചിട്ടുണ്ട് ഇരുമ്പിൻ്റെ. അതിലും നമ്മൾ ഹീറ്റിംഗ് കോയിൽ വയ്ക്കുന്നതിനാണ്, താഴത്തെ തട്ടിലത്തേക്ക് ചൂട് കിട്ടുന്നതിന് വേണ്ടിയാണ്. കൂടാതെ തന്നെ ചില ആംഗ്ലെയർ വളച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഫാൻ വയ്ക്കാനായി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ മെക്കാനിക്കൽ പാർട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഇനി ഇലക്ട്രിക്കലിൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് പോവുകയാണ്. ഈ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതിനാവശ്യമായ സാധനങ്ങളെല്ലാം മേടിച്ചത് ഓൺലൈൻ വഴിയാണ്. ഇതിൻ്റെ ഹീറ്റിംഗ് കോയിൽ, ലൈറ്റ്, തെർമോസ്റ്റാറ്റ്, ഫാൻ, AC ഫാനും മേടിച്ചിട്ടുണ്ട്. DC ഫാനുമുണ്ട്. DC ഫാൻ തന്നെ 12 വാട്ടിൻ്റെ DC ഫാനുമുണ്ട്, 18 വാട്ടിൻ്റെ ഉണ്ട്. കൂടാതെ അഡാപ്റ്റർ, ഇതെല്ലാം ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് മേടിച്ചത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ വയർ ചെയ്ത് തുടങ്ങുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡോറിൻ്റെ സെക്ഷനിൽ നിന്നാണ്. കാരണം ഡോറിൻ്റെ സെക്ഷനിൽ ഇതിൻ്റെ പവർ സ്വിച്ച്, ഇതിനകത്തുള്ള ലൈറ്റ് ഇവയെല്ലാം കൊടുക്കണം. കാരണം ഇതാദ്യം കൊടുക്കാൻ കാരണമെന്ന് വെച്ചാൽ ഈ ഡോറിൽ നമുക്ക് ഗ്ലാസ് വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ലൈറ്റിൻ്റെ സ്വിച്ച്, പവർ സ്വിച്ച് ഇതെല്ലാം വച്ച് കഴിഞ്ഞാൽ മാത്രമേ ഗ്ലാസ് ഇതിൽ ഒട്ടിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് സ്വിച്ചാണ് ആദ്യം ഇതിൽ വച്ച് അതിനുശേഷമാണ് നമ്മൾ ബാക്കി ഈ ഗ്ലാസ് ഒട്ടിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ AC-ക്കും DC-ക്കും വേണ്ടി ഓരോ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലത്തേക്ക് വേണ്ടിയുള്ള പവർ നമ്മൾ എടുത്തിരിക്കുന്നത് മുകളിൽ ഒരു എക്സ്ട്രാ ബോക്സ് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ AC-യും DC-ക്കും വേണ്ടിയുള്ള ഇന്ന് കൊടുക്കുകയാണ്. അതിനുവേണ്ടി തന്നെ സാധാരണ നമ്മുടെ
സോക്കറ്റ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിൽ പിന്നെ ഒരു 12 വാൾട്ടിൻ്റെ ഫീമെയിൽ പോർട്ടും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുൻഭാഗത്തായിട്ട് നമ്മൾ ഗ്ലാസ് വയ്ക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഗ്ലാസിൻ്റെ മുൻഭാഗത്തായിട്ട് ഇപ്പോൾ കട്ട് ചെയ്ത ഭാഗം ഇത്തിരി ഷാർപ്പാണ്. അത് ചിലപ്പോൾ നമ്മൾ ദേഹത്ത് കൊള്ളുകയോ കയ്യിൽ കൊള്ളുകയോ ചെയ്താൽ മുറിയാതിരിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ മുകളിൽ കൂടി ഒരു ഇൻസുലേഷൻ ടേപ്പ് വെക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു റബ്ബർ കൊണ്ടുള്ള ഒരു കവറിങ് ഇതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ ഗ്ലാസ് കൂടി വയ്ക്കുമ്പോൾ ഇതിന് നല്ലൊരു ഫിനിഷിങ്ങും കാണാൻ വേണ്ടി നല്ലൊരു ഭംഗിയുമായിരിക്കും. അതുകൊണ്ട് ഇൻസുലേഷൻ ടേപ്പ് ഇതിലൂടെ ഒന്ന് ചുറ്റുകയാണ്. ഇൻക്യുബേറ്ററിൻ്റെ മുൻവശത്തെ ഗ്ലാസ്സിനായി എടുത്തിരിക്കുന്നത് ഫൈബർ ഗ്ലാസ് ആണ്. എന്തുകൊണ്ട് അത് എടുത്തു എന്ന് വെച്ചാൽ നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ഫ്രിഡ്ജിൻ്റെ ഡോർ എന്ന് പറയുന്നത് ഒരിക്കലും സ്ട്രെയിറ്റ് ഒരു പ്ലെയിൻ സർഫസോ അല്ല, അതിൽ ചെറിയൊരു കർവുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ് മാക്സിമം ഇതിൻ്റെ ബോഡിയോട് ചേർത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ ചില്ല് ഗ്ലാസ് ആണെങ്കിൽ പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫൈബർ ഗ്ലാസ് നമ്മളിത് ബെൻഡായി എന്ന് പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നന്നായിട്ട് സീല് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ ഫൈബർ ഗ്ലാസ് സെലക്ട് ചെയ്തത്. ഈ ഫൈബർ ഗ്ലാസ് നമ്മൾ സാധാ ഫെവിക്കോൾ കൊണ്ട് തന്നെയാണ് ഒട്ടിക്കുന്നത്. ഫൈബർ ഗ്ലാസിൻ്റെ മുൻവശത്തും പിൻവശത്തുമായിട്ട് തന്നെ ഇതിൻ്റെ ഒരു പേപ്പറുണ്ട്. ആ പേപ്പർ എടുത്ത് കളയാത്ത രീതിയിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളിതിൻ്റെ തുടർന്നുള്ള പണി ചെയ്യുമ്പോൾ ഇതിൽ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഇതിൻ്റെ പണിയെല്ലാം പൂർണ്ണമായതിനു ശേഷം ഇതിൻ്റെ പേപ്പർ റിമൂവ് ചെയ്യുന്നതാണ് കുറച്ച് നല്ലത് എന്ന് തോന്നുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത്, അതിനുശേഷം നമ്മൾ ഈ ഡോറ് കട്ട് ചെയ്തപ്പോൾ നമുക്ക് കുറേ തെർമോക്കോളിൻ്റെ പീസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ പീസുകൾ കൊണ്ട് തന്നെയാണ് ഈ ഡോറിലെ ഈ ഗ്ലാസ് നന്നായിട്ട് ഫിക്സ് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് നമ്മൾ ഈ ചരിച്ച് ഇതിൻ്റെ ചെറിയ പട്ടകൾ പോലെ തന്നെ ഇതിൻ്റെ തെർമോക്കോൾ കട്ട് ചെയ്തെടുക്കുകയും അത് ഫെവിക്കോൾ ഉപയോഗിച്ച് നല്ല പ്രസ് ചെയ്ത് അതിലൊട്ടിക്കുകയും നന്നായിട്ട് പ്രസ് ചെയ്ത് ഒട്ടിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. കൂടെ കുറച്ചുകൂടി ബലത്തിനായി ആണി ഇതിൽ വച്ചിട്ടുണ്ട്. ഇത് തിരിച്ചൊന്ന് റിവേഴ്സ് വരാതിരിക്കാൻ വേണ്ടി നല്ല ഒരു ഫിനിഷിങ് കിട്ടുന്നതിന് വേണ്ടി ഇതിൻ്റെ മുകളിൽ കൂടി വൈറ്റ് സിമെൻറ്റ് തേക്കുന്നുണ്ട്. വൈറ്റ് സിമെൻറ്റും ഫെവിക്കോളും, നേരത്തെ എടുത്ത ആ ഫെവിക്കോളിൻ്റെ ബാക്കി വന്ന ഫെവിക്കോളും വൈറ്റ് സിമെൻറ്റുമാണ് ഇതിലെടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ തെർമോക്കോളിൻ്റെ മുകളിൽ കൂടി വളരെ ഭംഗിയായിട്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ പൂശി കഴിയുമ്പോൾ ഇത് കാണുന്നതിന്, ഇൻക്യുബേറ്ററിൻ്റെ ആ ഡോറ് കാണുന്നത് വളരെ ഭംഗിയായിരിക്കും. ഇതിൽ ഒരു മോട്ടോർ വച്ചിട്ടുണ്ട്. 4.5 RPM വരുന്ന ഒരു സാധാ AC മോട്ടോറാണ്. ഇതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഇതിൻ്റെ ഇൻക്യുബേറ്റർ ഒന്ന് കറക്കുക എന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിലധികം ലോഡ് എടുക്കാൻ സാധ്യതയില്ല. എങ്കിലും ഒരു കൗതുകത്തിനായി വച്ചിരിക്കുകയാണ്. ആദ്യമായി ചെയ്തുകൊണ്ട് ഒരു കൗതുകം അങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. ഞാൻ ഈ മോട്ടോറിനെ കുറിച്ച് ചില റിവ്യൂസ് കണ്ടപ്പോൾ അതിൽ പറഞ്ഞതാണ്, അപ്പോൾ ഇതിന് വലിയ കപ്പാസിറ്റി ഇല്ല, എങ്കിലും ബെയറിംഗ് ഉള്ളത് കൊണ്ട് കുറച്ചുകൂടി ഈ മോട്ടോറിനൊരു എക്സ്ട്രാ സപ്പോർട്ട് കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി ഇൻക്യുബേറ്ററിന് ആവശ്യമായ ഫാൻ നമ്മൾ ഓൺലൈനിൽ നിന്നും ഓർഡർ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ AC ഫാനാണ്. AC ഫാൻ ഇതിൻ്റെ സെറ്റർ എന്ന സെക്ഷനിലത്തേക്ക് വേണ്ടി നമ്മൾ ഓർഡർ എടുത്തതാണ്. ഇതിൻ്റെ ടോപ്പിലായിട്ടാണ് വയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി മറ്റ് ഫാനുകൾ നമ്മളിതിൻ്റെ മറ്റു ഭാഗങ്ങളിലായിട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഹാച്ചർ സെക്ഷനാണ്. ഹാച്ചർ സെക്ഷനിൽ ഒരു AC ഫാൻ ഓൾറെഡി ഉണ്ട്. അത് ഈ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു AC ഫാനാണ്. ഞാനത് റിമൂവ് ചെയ്തില്ല. ആ ഫാൻ അതിലിരിക്കട്ടെ എന്ന് കരുതി. അതിനുശേഷം 2 DC ഫാൻ അതിൽ 2 വശങ്ങളിലായിട്ട് വയ്ക്കുന്നുണ്ട്. ഞാനിതിൽ 2 തട്ടാണ് വയ്ക്കുന്നത്. എന്ന് വെച്ചാൽ ഹാച്ചിങ്ങിൻ്റെ 2 യൂണിറ്റിൻ്റെ 2 തട്ടാണ് വയ്ക്കുന്നത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 2 ഫാൻ രണ്ടാമത്തെ തട്ടിൽ എയർ കിട്ടത്തക്ക രീതിയിൽ വച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ കണക്ഷനൊന്നും കൊടുക്കുന്നില്ല. ജസ്റ്റ് ഇതിനെ ഇപ്പോൾ ഇങ്ങനെ ഇത് പ്ലേസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. കാരണം ഇതെല്ലാം പ്ലേസ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഇതിൻ്റെ കണക്ഷൻ കൊടുക്കാം എന്നാണ് കരുതുന്നത്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കണക്ഷൻ എടുത്തിട്ട് ചെയ്യുന്നതിനേക്കാൾ ഇതിൻ്റെ പാർട്ടുകൾ വച്ചിട്ട് കണക്ഷൻ ലാസ്റ്റ് കൊടുക്കുന്നത് കുറച്ചുകൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ചില ആംഗ്ലെയർ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ എല്ലായിടത്തും നമ്മുടെ 18 വാട്ടിൻ്റെ
DC ഫാൻ വയ്ക്കുകയാണ്. നമ്മൾ സാധാരണ 12 വാട്ടിൻ്റെ അഡാപ്റ്ററിൽ ഈ ഫാൻ വർക്കാവുന്നതാണ്. പക്ഷേ കഴിയുമെങ്കിൽ നിങ്ങൾ 1 ആംപിയറിന് മുകളിൽ വരുന്ന അഡാപ്റ്ററുകൾ ഇതിൽ ഉപയോഗിക്കുക. 2 ആംപിയറോ 3 ആംപിയറോ, കുറഞ്ഞത് 2 ആംപിയറെങ്കിലും വേണം. ഇനി നമ്മൾ ഇതിൻ്റെ തെർമോസ്റ്റാറ്റ് വയ്ക്കുകയാണ്. കണക്ഷൻ ഇപ്പോൾ കൊടുക്കുന്നില്ല, തെർമോസ്റ്റാറ്റ് വയ്ക്കുകയാണ്. ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് W1209 എന്ന് പറയുന്ന സാധാ തെർമോസ്റ്റാറ്റ് തന്നെയാണ്. ഞാനിതെങ്ങനെ സെറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഈ ഇൻക്യുബേറ്ററിൻ്റെ വയറിംഗ് കണക്ഷൻ എങ്ങനെ സർക്യൂട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഇതിന് മുന്നേ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ വയറിങ്ങും വന്നിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ല. ഇതിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ ഒരു സ്വിച്ച് ഇതിനിടയ്ക്ക് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എങ്ങനെ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കാം എന്നതിൻ്റെ വീഡിയോ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ സ്വിച്ചുകൾ വയ്ക്കാതെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇതിൽ ചില സ്വിച്ചുകൾ മാത്രം വയ്ക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച്, ഇതിൻ്റെ വയറിങ്ങിനെക്കുറിച്ച് സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് മുന്നേയുള്ള വീഡിയോ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ഇതിൻ്റെ സംശയം ചോദിക്കാം. ഞാൻ തുടർന്നുള്ള ഇതിൻ്റെ വീഡിയോയിൽ ഇതിൻ്റെ കമൻറ്റുകൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും അടുത്ത ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ റിവ്യൂവും ഹാച്ചിങ് പെർസെൻറ്റേജ്, ഇത് ചെയ്തതിൻ്റെ കോസ്റ്റ്, കൂടാതെ ഇത് ചെയ്തപ്പോൾ, ഈ ഇൻക്യുബേറ്റർ ചെയ്തപ്പോൾ ഇതിലെ പോരായ്മകൾ, ഇവയെക്കുറിച്ചും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒരു റിവ്യൂ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മളിതിൻ്റെ ഹീറ്റിംഗ് എലമെൻ്റായിട്ട് ഉപയോഗിക്കുന്നത് ബൾബല്ല, ഹീറ്റിംഗ് കോയിലാണ്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ബൾബ് വയ്ക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഹീറ്റിംഗ് കോയിലും വയ്ക്കുന്നത്. വളരെ സാധാരണയായി നമ്മൾ ബൾബാണ് വയ്ക്കുന്നത്. ബൾബ് എന്ന് പറയുന്നത് 2 സോഴ്സിലേക്ക് എനർജി ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കൽ എനർജിയെ ലൈറ്റ് എനർജിയും ഹീറ്റ് എനർജിയും ആക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് എനർജിയായിട്ട് ഇതിൻ്റെ ഊർജം കുറേ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഹീറ്റിംഗ് കോയിലാകുമ്പോൾ ഈ വൈദ്യുത എനർജി, ഇലക്ട്രിക്കൽ എനർജിയെ ഹീറ്റ് എനർജിയായിട്ട് മാത്രമേ ആക്കുന്നുള്ളൂ, കൺവേർട്ട് ചെയ്യുന്നുള്ളൂ. സോ അപ്പം അവിടെ എനർജി ലോസ് വരുന്നില്ല. കൂടാതെ തന്നെ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു 40 വാട്ടിൻ്റെ ബൾബാണ് സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ വരുമ്പോൾ നമ്മൾ 10 വാട്ടിൻ്റെ ഹീറ്റിംഗ് കോയിലാണ് ഉപയോഗിക്കുന്നത്. ഈ ഹീറ്റിംഗ് കോയിൽ എങ്ങനെ കിട്ടും എന്നതിനെക്കുറിച്ചെല്ലാം ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് എവിടെ കിട്ടും, അല്ലെങ്കിൽ ഇത് എങ്ങനെ നിങ്ങൾക്ക് മേടിക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഹാച്ചിങ് സെക്ഷനിൽ വച്ചിരിക്കുന്നത് 2 ഹീറ്റിംഗ് കോയിലും 2 DC ഫാനും 1 AC ഫാനും എന്ന രീതിക്കാണ്. കൂടാതെ ഇതിൻ്റെ ഹാച്ചറും ഇതിൻ്റെ സെറ്ററും തമ്മിൽ പരസ്പരം യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. രണ്ടും രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. 2 സെക്ഷനായിട്ടാണ് അതിൽ ഇരിക്കുന്നത്. തമ്മിൽ പരസ്പരമായിട്ട് ബന്ധമില്ല. പക്ഷേ ഇതിൻ്റെ വയറിംഗ് മാത്രം, ഇതിൻ്റെ AC സർക്യൂട്ട് മാത്രം ജസ്റ്റ് അതിലേക്ക് പോയിട്ടുണ്ട് എന്നല്ലാണ്ട് ഇതിൽ ഹാച്ചറും സെറ്ററും തമ്മിൽ പരസ്പരം ബന്ധമില്ല. ഇതിൽ ഓരോത്തിനും ഓരോ തെർമോസ്റ്റാറ്റ് തന്നെയാണ് വച്ചിരിക്കുന്നത്. രണ്ടിനും കൂടി ഒരു തെർമോസ്റ്റാറ്റ് അല്ല. നമ്മൾ ഹാച്ചറിൽ 2 ഹീറ്റിംഗ് കോയിൽ വെച്ചു. പക്ഷേ സെറ്റർ എന്ന് പറയുന്നത് കുറച്ചുകൂടി വലിയ ഏരിയയുള്ള സ്ഥലമായതിനാൽ ഇതിൽ കുറച്ചുകൂടി വലിയ സ്ഥലമായതിനാൽ ഇതിൽ 3 ഹീറ്റിംഗ് കോയിൽ വയ്ക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഇതുവരെയായിട്ട് ഇതിൻ്റെ ട്രയൽ ചെയ്ത് നോക്കിയിട്ടില്ല. ഇപ്പോൾ ഹീറ്റിംഗ് കോയിൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റലായിട്ട് ചെയ്യുകയാണ്. സോൾഡറിങ് അയണിൻ്റെ ഹീറ്റിംഗ് കോയിലാണ്. നോർമൽ ഹീറ്റിംഗ് കോയിലിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വെറും 10 വാട്ട്സേ വരുന്നുള്ളൂ. ആയതിനാൽ വൈദ്യുതി ചിലവ് വളരെ കുറയ്ക്കാൻ ഇതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. ബൾബ് ഉപയോഗിക്കുന്നതിൻ്റെ 1/4 ഭാഗം മാത്രമേ ഇതിൽ വൈദ്യുതി ഇതിനാവശ്യമായി വരുന്നുള്ളൂ. 12 വോൾട്ടിൻ്റെ തന്നെ LED ലൈറ്റ് ഇതിൽ വയ്ക്കുന്നുണ്ട്. കാരണം നമ്മൾ ഹീറ്റിംഗ് കോയിൽ ഉപയോഗിക്കുന്നതിന് ലൈറ്റൊന്നും പ്രൊഡ്യൂസ് ആവുന്നില്ല. സോ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി നമ്മളൊരു എക്സ്ട്രാ ലൈറ്റ് ഇതിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ട്രേ സെറ്റ് ചെയ്യുകയാണ്. നമ്മൾ മുട്ടയുടെ ട്രേ ആണ് ഉപയോഗിക്കുന്നത്. സാധാരണ ചെറിയ മുട്ട ട്രേയിൽ 30 മുട്ടയെ വയ്ക്കാൻ കഴിയത്തുള്ളൂ. പക്ഷേ ഇതിൽ വയ്ക്കുന്നതിന് വേണ്ടി ഞാൻ 3 ട്രേകളെ കട്ട് ചെയ്ത് ഒറ്റ ട്രേ ആയിട്ട് വച്ചിരിക്കുകയാണ്. ഓരോ ട്രേയും തമ്മിൽ നട്ടും ബോൾട്ടും കൊടുത്ത് ഇതിനെ പരസ്പരം കണക്റ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ട്രേയുടെയും എൻഡ് നമ്മൾ കട്ട് ചെയ്ത് ഓരോന്നും തമ്മിൽ ഓവർലാപ്പ് ചെയ്ത് വച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ മുട്ടയുടെ ട്രേയുടെ ഓരോ സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി എയറിൻ്റെ ഫ്ലോ, വായു സഞ്ചാരം കുറച്ചുകൂടി ഉണ്ടാകുന്നതിന് വേണ്ടി ഇതിൻ്റെ സൈഡുകൾ നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാച്ചിങ് സെക്ഷനിൽ വെക്കുന്നതിന് വേണ്ടി നമ്മുടെ സാധാ
നെറ്റ് മെഷ് കൊണ്ടുള്ള ഒരു ട്രേ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാകുമ്പോൾ കുറച്ചുകൂടി വായുസഞ്ചാരം അതിൽ വരുന്നതിനും മുട്ടകൾ നന്നായിട്ട് വിരിയുന്നതിനും വേണ്ടി ഇതിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതാകുമ്പോൾ ഈ ട്രേ നമ്മൾ ടേബിളിൻ്റെ ട്രേയൊക്കെ എടുക്കുന്നത് പോലെ വരുന്ന രീതിയിലാണ് ഇതിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി നമ്മുടെ ഇൻക്യുബേറ്ററിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമുക്ക് ഒരു 2 ദിവസം ഇതിൻ്റെ ട്രയൽ നോക്കേണ്ടതായിട്ടുണ്ട്. ട്രയൽ നോക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ മുട്ടകൾ ഇതിൽ നമുക്ക് വയ്ക്കാവുന്നതാണ്. കൂടാതെ തന്നെ നമ്മുടെ ഹ്യൂമിഡിറ്റിക്ക് വേണ്ടി വെള്ളവും കൂടി വച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ട്രയൽ ചെയ്യാവൂ. ചിലപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം വരുമ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചറും ഇതിലും തമ്മിൽ വേരിയേഷൻസ് വരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ വെള്ളവും മുട്ടയും ജസ്റ്റ് ഒന്ന് വച്ച് നോക്കി എന്ന് വെച്ച് ഒരു ട്രയൽ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വയ്ക്കാവൂ. പിന്നെ ഈ ഇൻക്യുബേറ്ററിൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം 150-ന് മുകളിൽ ഇതിന് കപ്പാസിറ്റി ഉണ്ട്. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിനെക്കുറിച്ചുള്ള മറുപടി തരുന്നതാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ വർക്കിംഗ്, ഇതിൻ്റെ എനർജി എത്രത്തോളം ഇത് യൂസ് ചെയ്യുന്നുണ്ട്, വൈദ്യുത ചിലവ് എങ്ങനെയാണ്, ഇതിലെത്ര കപ്പാസിറ്റി, പിന്നെ ഇതിൻ്റെ എക്സ്പെൻസ് എത്രയാണ്, പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ വയറിങ്ങിനെ കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ ഇതിൻ്റെ ഡയഗ്രാം വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരുന്നതാണ്. വയറിംഗ് ഇതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഇൻക്യുബേറ്റർ ഇങ്ങനെ ഉണ്ടാക്കാമെന്നതിനെ കുറിച്ചിട്ടിരുന്നു. ആ ഒരു തിയറി തന്നെയാണ്, ആ ഒരു മെക്കാനിസം തന്നെയാണ് ഇതിൽ വരുന്നത്. യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഇതിൽ വന്നിട്ടില്ല. തെർമോസ്റ്റാറ്റ്, അതിൽ നിന്ന് ഔട്ട് പോകുന്ന AC, അതിന് പാരലായിട്ട് 2 ബൾബിലേക്കാണ് അതിൽ കൊടുത്തിരുന്നത്. മറിച്ച് ഇതിൽ പാരലായിട്ട് തന്നെ ഹീറ്റിംഗ് കോയിലിൽ കൊടുക്കുന്നു. സമാന്തരമായിട്ട് തന്നെ ഇതിൽ ബൾബിന് പകരം ഹീറ്റിംഗ് എലമെൻറ്റ് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ ഇൻക്യുബേറ്ററിൻ്റെ ഈ ട്രേ ചെയ്തിരിക്കുന്നത് ബെയറിങ്ങൊക്കെ വച്ചാണ്. പക്ഷേ ബെയറിംഗ് ഇല്ലാണ്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ചാൽ ഞാനിതിൽ അഡീഷണലായിട്ട് ചെറിയൊരു ലോക്ക് വച്ചിട്ടുണ്ട്. അത് വേറൊന്നിനുമല്ല, ഇപ്പോൾ ഇൻ കേസ് നമ്മുടെ മോട്ടോർ എന്തെങ്കിലും കാരണത്താൽ പ്രവർത്തിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് മാനുവലായിട്ട് തന്നെ ഇതിൻ്റെ ട്രേ നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇതിൽ മുകളിലായിട്ട് ഒരു ലോക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലെ ഓരോ ട്രേയും കറങ്ങുന്നത് 45 ഡിഗ്രിയിൽ കൂടുതൽ കറങ്ങുന്നുണ്ട്. സാധാരണ ഓരോ ഇൻക്യുബേറ്ററിൻ്റെയും ട്രേ കറങ്ങുന്നത് 40 ഡിഗ്രി, 45 ഡിഗ്രി എന്നാണ് പറയുന്നത് നോർമലിൽ നിന്ന്. പക്ഷേ ഇത് 45 ഡിഗ്രിയേക്കാൾ കൂടുതൽ കറങ്ങുന്നുണ്ട്. അപ്പോൾ മുട്ടയുടെ റൊട്ടേഷൻ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇത്ര കറങ്ങിയെന്ന് കരുതി ഇതിൻ്റെ മുട്ടകൾക്ക് മുട്ട ഒന്നും ഉരുണ്ട നിലത്ത് പോകുന്നതുമില്ല. ഞാൻ ഈ സാധനങ്ങളെല്ലാം മേടിച്ചത് ഓൺലൈൻ വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഇൻക്യുബേറ്ററിനെ കുറിച്ച് എന്തായാലും ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ മേക്കിങ്ങിനെ കുറിച്ച് മാത്രമാണ് ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.